വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് 7 രാവിലെ 10:30 കട്ടപ്പന നഗരസഭ ഓഫീസ് പടിക്കൽ ഉപവാസ സമരം നടത്തും. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വ്യാപാരികളും പൊതുജനങ്ങളും നേരിടുന്ന വിവിധ വിഷയങ്ങളെ പറ്റി കട്ടപ്പന നഗരസഭയിൽ നിരവധിയായിട്ടുള്ള നിവേദനങ്ങൾ കേരള വ്യാപാരി വ്യവസായി സമിതി കൊടുക്കട്ടായി. എന്നാൽ നമ്മൾ ആവശ്യപ്പെട്ട ഒരു കാര്യത്തിനും യാതൊരുവിധ പരിഹാരവും കട്ടപ്പന നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. നിരവധിയായിട്ടുള്ള ആളുകൾ വന്നു പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, അതുപോലെ കട്ടപ്പന മാർക്കറ്റ്. ഈ റോഡുകളുടെയൊക്കെ അവസ്ഥ സാധാരണ വ്യാപാരികളെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഈ ശനി ഞായർ ദിവസങ്ങളിൽ 2 ദിവസത്തെ ഒരു ആഴ്ച വ്യാപാരം പ്രതീക്ഷിച്ചിരിക്കുന്ന സാധാരണ വ്യാപാരികൾക്ക് അവിടെ വ്യാപാരം ലഭിക്കാത്ത അവസ്ഥ. ഇവര് പറയുന്ന എല്ലാ നിയമ സംവിധാനങ്ങളും അംഗീകരിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ അവരുടെ മുമ്പിൽ പുറത്തു തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്, അവരെ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു തരത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് ഈ 7-ാം തീയതി ഒരു ഏകദിന ഉപവാസ സമരം, അതൊരു സൂചനാ സമരമാണ്. അതെ തുടർന്ന് ബഹുജനങ്ങളെയും ഇവിടുത്തെ വ്യാപാര സമൂഹത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കട്ടപ്പനയിൽ കൃത്യമായിട്ട് നഗരസഭയ്ക്കെതിരായിട്ടുള്ള നിരന്തരമായിട്ടുള്ള സമരങ്ങൾ ഉണ്ടാവും. പച്ചക്കറി മത്സ്യ മാംസ മാർക്കറ്റുകളിലെ റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, പഴയ ബസ് സ്റ്റാൻഡ് പുതിയ ബസ് സ്റ്റാൻഡ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, പുതിയ ബസ് സ്റ്റാൻഡ് ടെർമിനൽ അറ്റകുറ്റപ്പണികൾ നടത്തുക, വ്യാപാരികൾക്ക് അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കുക, അനധികൃത വഴിയോര കച്ചവടം തടയുക, ഇതിന്റെ മറവിലുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കട്ടപ്പന നഗരസഭയ്ക്ക് മുന്നിൽ നടക്കുന്ന സമരത്തിൽ ജില്ലാ പ്രസിഡന്റ് റോജി പോൾ, ട്രഷറർ നൌഷാദ് ആലുമൂട്ടിൽ, കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി മുൻ പ്രസിഡന്റ് വി ആർ സജി, സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ധനേഷ് കുമാർ, ടോമി ജോർജ്, ടി ജി എം രാജു, നഗരസഭാ കൌൺസിലർമാർ, സമിതി നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ മജീഷ് ജേക്കബ്, ജി എസ് ഷിനോജ്, എം ആർ അയ്യപ്പൻകുട്ടി, പി എം ഷെഫീഖ്, പി കെ സജീവൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കട്ടപ്പന.